നല്ലൊരു കാങ്കയം കുട്ടിനെ അന്വേഷിക്കുന്നവർക്ക് നല്ല കളറിലുള്ള ഒരു കാങ്കയം കുട്ടി, നല്ല കാലകര ഇടന്നിട്ടുണ്ട്. ഉദ്ദേശിക്കുന്ന വില വെറും 13,750. 13,750 വളർത്തവർക്ക് അനുയോജ്യമായ കുട്ടിയാണ്. 13,750. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കാങ്കയം കുട്ടി 13,750 രൂപയുടെ നല്ല വൃത്തിയുള്ളൊരു കുട്ടിയാണ്. ആവശ്യക്കാർക്ക് വിളിക്കുക. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് ആൾ. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല കൂഞ്ഞപ്പവറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു കുട്ടി.